റെസ്റ്റോറേഷൻ പ്രോസസ്സ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പഴയ ചിത്രങ്ങളെ അത് പുനരുജ്ജീവിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് എത്രത്തോളം പഴക്കം ചെന്നതാണെങ്കിലും അതിൽ കേടുപാടുകൾ വന്നതാണെങ്കിൽ പോലും നമുക്കത് വളരെ നല്ല രീതിയിൽ അതിന് റീസ്റ്റോർ ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അത് മാത്രമല്ല, ഈ പ്രകൃതിക്ഷോഭങ്ങളിലൊക്കെ നാശം സംഭവിച്ചിട്ടുള്ള പെയിൻറ്റിങ്ങുകളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ ഇപ്പോൾ പാറ്റ, എലി ഇതൊക്കെ കരണ്ട് നശിപ്പിച്ച ചിത്രങ്ങളൊക്കെ ആവാം. അപ്പോൾ അങ്ങനെയുള്ള ഏത് തരത്തിൽ പെട്ട് ഡാമേജ് സംഭവിച്ചാണെങ്കിൽ പോലും നമുക്ക് വളരെ നല്ല രീതിയിൽ അതിനെ റീസ്റ്റോർ ചെയ്യാൻ പറ്റും. അപ്പോൾ അത് മാത്രമല്ല, ഈ ചിത്രങ്ങൾക്ക് വന്ന പല ഇപ്പോൾ കരി അല്ലെങ്കിൽ ഓയിൽ, അതുകൂടാതെ ഡസ്റ്റ്, അങ്ങനെ ഒത്തിരി നമ്മുടെ പ്രകൃതിയിൽ തന്നെയുള്ള പല പല കാരണങ്ങൾ കൊണ്ട് ചിത്രങ്ങൾക്ക് മങ്ങൽ സംഭവിക്കാം. ഈ മങ്ങൽ സംഭവിച്ചതിനെയൊക്കെ വളരെ നല്ല രീതിയിൽ തന്നെ നമുക്കതിനെ റിമൂവ് ചെയ്തിട്ട് ഈ പുതിയതാക്കി എടുക്കാൻ പറ്റും. നമ്മളിന്ന് റെസ്റ്റോറേഷൻ പ്രോസസ്സിന് വേണ്ടി എടുത്തേക്കുന്നത് 2 പെയിൻറ്റിങ്ങുകളാണ്. ഒന്ന് കോലഞ്ചേരി മെഡിക്കൽ കോളേജിൽ സ്ഥാപിച്ചിരുന്ന 50 വർഷത്തിലേറെ പഴക്കമുള്ള 2 പെയിൻറ്റിങ്ങുകൾ. അപ്പോൾ അതിൽ വളരെ പഴക്കമെന്ന് പറയാൻ പറ്റില്ല. ഓയിൽ പെയിൻറ്റിങ്ങിനെ സംബന്ധിച്ചിടത്തോളം 100 കണക്കിന് 1000 കണക്കിന് വർഷങ്ങൾ പഴക്കമുള്ള പെയിൻറ്റിങ്ങുകളാണ് പഴയത് എന്ന് പറയുക. എന്നാൽ പോലെ 50 വർഷം നമ്മളെ സംബന്ധിച്ചുള്ള ഒരു കാലഘട്ടം തന്നെയാണ്. അപ്പോൾ ഈ കാലത്തിൽ വന്നിട്ടുള്ള മാറ്റങ്ങളൊക്കെ, അതായത് അതിൽ ഡസ്റ്റ്, വാർണിഷ് ചെയ്തിട്ടുള്ളത് ചൂടുകൊണ്ടും മറ്റു പ്രകൃതിയിലുള്ള മറ്റ് പ്രതികൂല ഘടകങ്ങൾ കൊണ്ടൊക്കെ വന്നിട്ടുള്ള വ്യത്യാസങ്ങൾ, അപ്പോൾ അതിനെല്ലാം നീക്കം ചെയ്ത്, അതായത് വാർണിഷിനെ നീക്കം ചെയ്ത് ഈ പെയിൻറ്റിങ്ങിനെ അത് ചെയ്ത സമയത്തുള്ള അതേ പുതുമയോടുകൂടി നിലനിർത്തുക എന്നുള്ളതാണ് ഈ റെസ്റ്റോറേഷൻ പ്രോസസ്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. രണ്ടാമത്തത് തൃശ്ശൂർ ഫൈൻ ആർട്സ് കോളേജിൽ നിന്നും റിട്ടയർ ചെയ്ത പ്രശസ്തനായ ആർട്ടിസ്റ്റ് KK ശശി, അദ്ദേഹത്തിൻ്റെ 2 പെയിൻറ്റിങ്ങുകളാണ്. അത് ഈ കഴിഞ്ഞ വെള്ളപ്പൊക്കത്തിൽ നമ്മുടെ ചേന്നമംഗലത്താണ് അദ്ദേഹം താമസിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ സ്റ്റുഡിയോയിൽ വെള്ളം കയറി. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ആ ഇതിൽ വന്ന ഡാമേജുകൾ, ആ പെയിൻറ്റിങ്ങുകൾ കുറച്ച് ദിവസം വെള്ളത്തിൽ അതിൻ്റെ അരികുകൾ മുങ്ങിയിരിക്കുകയുണ്ടായി. അപ്പോൾ അങ്ങനെ വന്ന ഡാമേജുകൾ, അതിൽ ചീതലൊക്കെ കയറി അതിൻ്റെ ക്യാൻവാസിന് ചില ക്ഷതങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം നീക്കം ചെയ്തിട്ട് അതിനെ പുതിയതായിട്ട് റിസ്റ്റോർ ചെയ്യുക എന്നുള്ളതാണ് ഈ രണ്ട് വർക്കുകളാണ് നമ്മളിത് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്.